ഇതൊരു ഫ്രിഡ്ജിൻ്റെ കംപ്രസറാണ്. 220 വാട്ട്, 240 വരെ, 134 ഓക്കെ. ഇതിപ്പോൾ കണ്ടിന്യൂറ്റി ഒക്കെ ഓക്കെയാണ്. സ്റ്റെക്കപ്പ് ആയതായിരിക്കാം, ഇതെനിക്ക് പഴയതായിട്ട് കിട്ടിയത്. എന്തായാലും ഞാനിത് കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഒരു ഫ്രിഡ്ജിൻ്റെ കംപ്രസറിൻ്റെ ഉൾവശമാണത്. Sorry sir. Open, mashallah, tamam. No problem, you can open this one. Take care, the sharp here. Mashallah. How to work this one should be checked. No problem. ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ വർക്കിംഗ് പൊസിഷൻ. ഇത് കറങ്ങി കഴിയുമ്പോൾ കണക്റ്റിംഗ് റോഡ് വഴി പിസ്റ്റൺ അപ്പ് ആൻഡ് ഡൗൺ ആവുന്നു. അങ്ങനെ ഈ ഡോമിലേക്ക് വരുന്ന സെക്ഷൻ വലിച്ചെടുത്ത് ഇതിലൂടെ ഡിസ്ചാർജ് ചെയ്യുന്നു, ഹൈ പ്രഷറായിട്ട് ഡിസ്ചാർജ് ചെയ്യുന്നു. അങ്ങനെ ഇതിലെ പുറത്തേക്ക് വരുന്നു, കണ്ടൻസറിലേക്ക് പോകുന്നു. ഓക്കെ, ക്യാൻ യു ഷോ ദി ഹിയർ? ഇതാണ് ഇതിൻ്റെ ഇലക്ട്രിക്കൽ സൈഡാണിത്. കണക്ഷൻ അകത്തൂടെ ഷോ ദിസ് ഓൺ ദിസ് ഇൻസൈഡ് ദ ടെർമിനൽ. സീ ദർ this terminal for the carbon electrical. Oh, inside outside we can see. Yeah, show there. ഇത് ഇലക്ട്രിക്കൽ സൈഡാണ്. പെയിൻറ്റിംഗ് എല്ലാം കാണാം. ഇനി ഇൻഷാല്ലാ കുറച്ച് കഴിയുമ്പോൾ ഇത് ഊരിയെടുക്കണത്. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നതെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ സ്പ്രിങ്ങിലാണ്. ആ സ്പ്രിങ്ങൊന്ന് അഴിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിനുള്ള സ്പെഷ്യൽ ടൂൾസ് വേണം. പക്ഷേ അത് നമ്മുടെ അടുത്തില്ല. ഇപ്പോൾ അറേഞ്ച് ചെയ്യണം. സീ ദിസ് വൺ, ഷോ ദിസ് സ്പ്രിങ് ഓൾസോ, ദിസ് ഫൗണ്ടേഷൻ ഇൻ സ്പ്രിങ് ഹിയർ. Can't see because inside. Then open and after wash. Okay, thank you. ഇതിൻ്റെ അസംബ്ലിങ് എല്ലാം ഊരിയെടുക്കാനായിട്ട് ഫസ്റ്റ് ഡിസ്ചാർജ് ലൈൻ കട്ട് ചെയ്തെടുത്ത് ഇത് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇത് വലിച്ചൂരിയെടുക്കണം. അത് ഞാനിപ്പോൾ സ്പ്രിങ്ങിൽ നിന്ന് പിടിച്ച് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് വരുന്നത്. ഇനി വയറ് ഊരിയെടുക്കാനുണ്ട്. ഉദർ ബി their electrical connection. Okay. See this one. This is the terminal. ഈ 4 സ്പ്രിങ്ങിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്യാൻ യു ഷോ ഹിയർ ഓൾസോ? അതുകൊണ്ട് ഈ 4 സൈഡ് ഓൾസോ ഓയിൽ. വാട്ട് ഈസ് ദിസ്? വാട്ടർ ഗോയിങ് ഇൻസൈഡ്. ഇത് കുറച്ച് നാൾ പുറത്ത് വെച്ചിരുന്നതാണ്, അതുകൊണ്ട് വെള്ളം അകത്ത് പോയിട്ടുണ്ട്. ഓക്കെ, ഷോ ദിസ് വൺ. ഇതാണ് നമ്മുടെ കംപ്രസർ. വേർ ഗോട്ട് ദിസ് സെക്ഷൻ. Sucking from where? Maybe inside. Discharge go there. Okay, enough. See, ഇതാണ്
ഇലക്ട്രിക്കൽ ഇതുകൊണ്ട് ഇത് കറങ്ങി കഴിയുമ്പോൾ ഇവിടെ നിന്ന് സക്ക് ചെയ്തെടുത്തിട്ട് ഇതിൽ പ്രഷർ കൂട്ടിയിട്ട് ഇതിൽ പുറത്ത് വിടുന്നു. ഓക്കെ, ഇത് ഫൗണ്ടേഷൻ 4 ബോൾട്ട് 4 സ്പ്രിങ്ങിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് ദിസ് വൺ ടൈറ്റ് ദയറ. യെസ്, എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് എടുക്കുമ്പോൾ ഒരു ടോർക്കിംഗ് ഉണ്ടാവും, അപ്പോൾ അത് അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് വൈൻഡിങ്. ഇതാണ് ഇതിൻ്റെ കോമൺ സ്റ്റാർട്ടർ റണ്ണ്. 2 വൈൻഡിങ്ങാണുള്ളത്. ഫസ്റ്റ് റണ്ണിലേക്ക് പോകും, അതിൽ കൂടുതൽ ആംപിയർ എടുത്ത് കഴിയുമ്പോൾ ഒരു റിലേ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തൊരു സപ്പോർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അത് വിട്ടു പോകുന്നു. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, താങ്ക് യു.